മൈഫിൻ TV വാർത്താ പരമ്പര ആകുലതകളുടെ ആഴക്കടൽ. അടിക്കടിയുണ്ടാകുന്ന ഇന്ധനവില വർധന ഏറ്റവും അധികം പ്രതികൂലമായി ബാധിച്ചത് പരമ്പരാഗത മത്സ്യബന്ധന മേഖലയെയാണ്. പെട്രോൾ ഡീസൽ വില വർധനവിന് പിന്നാലെ മണ്ണെണ്ണ വിലയും കുത്തനെ ഉയർത്തിയതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് പറയാൻ നഷ്ടങ്ങളുടെ കണക്ക് മാത്രം. പ്രതിസന്ധികൾ തീർക്കുന്ന കണ്ണീർ കടലിലാണ് ഇന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി മേഖല. കടലോളം കണ്ണീരുണ്ട് ഓരോ മത്സ്യത്തൊഴിലാളിക്കും. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന പ്രതിസന്ധികളെ ഇരട്ടിയാക്കുന്നുണ്ട് ഇന്ധനവില വർധന ഉൾപ്പെടെയുള്ള നടപടികളുടെ സർക്കാരുകൾ. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഈ നികുതിയുടെ ഭാരത്തിൽ ഈ ഓരോ കുടുംബങ്ങളും ആത്മഹത്യയുടെ വക്കലാണ്. സർക്കാരിൻ്റെ ഈ ടാക്സ് കുറയ്ക്കാൻ തൊഴിലാളി വർഗം മുന്നോട്ട് പോകാൻ കഴിയില്ല. മത്സ്യമേഖലയിലെ ഓരോ തുള്ളി ഡീസലിനും ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജീവൻ തീർന്ന് ഇതോടുകൂടി തീരാൻ പോവുകയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളും ഈ തലമുറകളും നശിച്ചു മാറുകയാണ് ഈ ഡീസൽ വില കൊണ്ട്. ഒരു വണ്ടിക്കാരനെന്ന് പറഞ്ഞാൽ 200 ലിറ്റർ 100 ലിറ്റർ ഡീസൽ അടിക്കും. ഈ പ്രസ്ഥാനം ഒന്ന് പോകുന്നതിൽ 4000-5000 ലിറ്റർ ഡീസലും അതിൻ്റെ എക്സ്പെൻസുകളും ചെലവും കൂടെ ലക്ഷക്കണക്കിന് രൂപ ചെലവാകും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുവിധ സഹായങ്ങളാണ്. 2022 ഏപ്രിൽ മാസത്തിൽ മണ്ണെണ്ണയുടെ വില 59 നിന്നും 81 രൂപയിലെത്തി. ഒറ്റയടിക്ക് കൂടിയത് 22 രൂപ. ആകെയും തകർന്നു നിൽക്കുന്ന ഈ മേഖലയ്ക്ക് താങ്ങാൻ പറ്റുന്നതല്ല ഈ വില വർധനവ്. മത്സ്യബന്ധനത്തിൻ്റെ എല്ലാ മേഖലയും വള്ളക്കാരായാലും ബോട്ടുകാരായാലും എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല, എന്തിനും മേൽക്കൈമ പറയണ ഡീസൽ, മുഖ്യമായിട്ട് ഡീസൽ വില കുറയണം. ഡീസൽ വില കുറഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും രക്ഷപ്പെടാൻ മാർഗമുള്ളൂ. അല്ലെങ്കിൽ ഇത് അവസാനിച്ചു പോകും. പരമ്പരാഗത മത്സ്യത്തൊഴിലാളിയായാലും ഈ ഫിഷിംഗ് ബോട്ടായാലും എല്ലാം ഇതാണ് അവസ്ഥ. കടലിൽ മീനില്ല, ഒന്നാമത് കിട്ടുന്നതിനാണെങ്കിൽ വിലയുമില്ല, മാർക്കറ്റ് റേറ്റ് കുറവാണ്. ഡീസലിന് വില കയറിപ്പോകുന്നു. എങ്ങനെ ചെയ്യും? സർക്കാർ സബ്സിഡി നൽകിയാൽ മാത്രമേ പിടിച്ചു നിൽക്കാനാവൂവെന്ന് ഇവർ പറയുന്നു. ബോട്ടുകൾക്കൊക്കെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ബോട്ട് ഉടമകൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ സബ്സിഡി തന്നെ കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ കേരളം ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മത്സ്യത്തിൽ നിലനിൽക്കും. ശരിക്കും ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇവരാണ് പകുതി മുക്കാൽ സാധനങ്ങൾ കൊണ്ടുവരുന്നത് കടലിൽ നിന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് സബ്സിഡി കൊടുക്കാൻ ഇവർ അർഹരാണ്. മണിക്കൂറുകൾ അത്യധ്വാനം ചെയ്തിട്ടും ഒരു മീൻ പോലുമില്ലാതെ തിരികെ എത്തുന്ന വള്ളങ്ങൾ നിരവധിയുണ്ട്. ബോട്ടുകളെല്ലാം ഹാർബറുകളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഭീമമായ നഷ്ടം കുറയ്ക്കാൻ ഇതല്ലാതെ ഇവർക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. ക്യാമറമാൻ ടിബിൻ ജോസിനൊപ്പം എബി തോമസ്, മൈഫിൻ TV, കൊച്ചി.